അതും കൂടെ നമ്മൾ കൂട്ടി വായിക്കേണ്ടിയിരിക്കുന്നു. ഈ ഗ്രൂപ്പില്ല എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം പഴയതുപോലെ ഗ്രൂപ്പില്ല. പക്ഷേ ആ ഗ്രൂപ്പുകൾ ഇപ്പോഴും ഈ കനലെ ചാരം മൂടിയ കനൽ പോലെ കിടപ്പുണ്ട്. നമ്മൾ KSU തെരഞ്ഞെടുപ്പും യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പും കണ്ട് അതൊന്നും ആരുടെയും കുറ്റമൊന്നും അല്ല. അതിപ്പം ഉമ്മൻചാണ്ടിയുടെ രമേശ് ചെന്നിത്തലയുടെ കുറ്റമല്ല, കോൺഗ്രസിൻ്റെ ഒരു രീതിയാണത്. ഗ്രൂപ്പുകൾ ഉണ്ടാവും. പക്ഷേ ഈ പുനഃസംഘടനയെന്നോ അല്ലെങ്കിൽ ഈ നടപടിയോ എന്നൊക്കെ പറയുമ്പോൾ ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ അതത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. അതായത് പുനഃസംഘടന നടക്കാനിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ രക്തം നോക്കിയാണെന്നൊക്കെ ചോദിക്കുന്നത് പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കൊടുക്കുക? നമ്മളിപ്പം ഒരു തെരഞ്ഞെടുപ്പല്ല, അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിൻ്റെയോ KSUവിൻ്റെയോ ചെയ്തതുപോലെ രാഹുൽ ഗാന്ധി പ്രത്യേക താല്പര്യം എടുത്ത് അത്തരത്തിലൊരു തെരഞ്ഞെടുപ്പ് സംവിധാനം ഉണ്ടാവണം. കോൺഗ്രസ്സിൽ ആ സംവിധാനം ഇല്ലാത്തടത്തോളം കാലം പിന്നെ എങ്ങനെയാണ് വീതം വയ്ക്കുക? ഇത് ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ തന്നെയാണ് വീതം വയ്ക്കൽ. അതാണ് ഒരു പ്രായോഗികമായ ഒരു വഴി എന്ന് പറയുന്നത്. മുല്ലപ്പള്ളി പറഞ്ഞത് വളരെ ശരിയാണ്. ഇത് ഗ്രൂപ്പില്ലാത്ത കുറേ ആളുകളുണ്ട്, അവർക്ക് പലപ്പോഴും പ്രാതിനിധ്യം കിട്ടാതെ പോകുന്നു. അപ്പോൾ ആ ഒരു പുനഃസംഘടനയുടെ പ്രശ്നം വയ്ക്കുന്നു. ഈ പുനഃസംഘടനയുടെ പ്രശ്നം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ നമ്മൾ പറഞ്ഞ ഈ വഖം കമ്മിറ്റി റിപ്പോർട്ട് നടപ്പാക്കാതെ പോകുന്നത്. മറ്റൊരു പ്രധാന സാഹചര്യം ഉള്ളത് ഗവൺമെൻറ്റിൻ്റെ ഇന്നത്തെ അവസ്ഥയാണ്. ആകെ രണ്ടോ മൂന്നോ MLA ഭൂരിപക്ഷത്തിൽ ഒരു അധികാരത്തിലിരിക്കുന്ന ഭരണം നടത്തുന്ന ഒരു ഗവൺമെൻറ് ഇനിയും ഈ പുനഃസംഘടന അല്ലെങ്കിൽ അതിനുശേഷമുള്ള ഈ പിന്നെ വഖം കമ്മിറ്റി മേലുള്ള റിപ്പോർട്ട് മറ്റൊന്നുണ്ട്. അതായത് ധാരാളം കോർപ്പറേഷൻ ബോർഡുകളും തീരുമാനിക്കും. ഇതിനുമേലൊക്കെ കയറി കഴിഞ്ഞാൽ അതെ, അവർ പലതും പൂർത്തിയാക്കി നിയമനങ്ങൾ നടന്നു കഴിഞ്ഞു. കോൺഗ്രസിന്റെ പല നടന്നില്ല. അപ്പൊ ഈ വക കാര്യങ്ങളിൽ കടന്നാൽ അത് കോൺഗ്രസിന് ഇപ്പൊ താങ്ങാനുള്ള ആരോഗ്യം ഉണ്ടോ എന്നുള്ളതാണ് പ്രായോഗികമായ കാര്യം. പക്ഷെ ഇതൊക്കെ ഉണ്ടാവണം എന്നുള്ളത് മുല്ലപ്പള്ളിയും VS വിജയരാഘവനൊക്കെ പറയുന്നത് ശരിയാണ്. തീർച്ചയായും. ശ്രീ VS വിജയരാഘവൻ, ആ നിലയ്ക്ക് ഈ സർക്കാരിന് ഇതെല്ലാം ഈ നടപടികളെല്ലാം താങ്ങാനുള്ള ഒരു ശേഷിയുണ്ടോ എന്നതാണ് പ്രശ്നം. ഈ നിലയ്ക്ക് നിസ്സാരമായ ഒരു ഭൂരിപക്ഷത്തിലേക്ക് എത്തിച്ചേരുന്ന തരത്തിൽ ഒരു തിരിച്ചടി കോൺഗ്രസിന് ഉണ്ടാവുന്നു. ആ തിരിച്ചടി പഠിക്കാൻ നിങ്ങളടങ്ങുന്ന ഒരു കമ്മീഷനെ വയ്ക്കുന്നു. പക്ഷേ ആ കമ്മീഷൻ്റെ കണ്ടെത്തലുകൾ നടപ്പാക്കാൻ തക്ക കരുത്ത് ഇപ്പോൾ ഈ സർക്കാരിനുണ്ടോ എന്നതാണ്. പാർട്ടിക്ക് ഉണ്ടാവും, പക്ഷേ ഈ സർക്കാരിനുണ്ടോ എന്നതല്ലേ പ്രധാനപ്പെട്ട ചോദ്യം. എല്ലാം പ്രധാനപ്പെട്ടതാണ്. സർക്കാരും നിലനിൽക്കണം, പാർട്ടിയും നിലനിൽക്കണം, മറ്റേ പുനഃസംഘടനയും വേണം, ഇതെല്ലാം വേണം. പക്ഷേ പാർട്ടിക്കൊരു അച്ചടക്കം വേണം. പാർട്ടിക്ക് വിരുദ്ധമായി ചെയ്തവരെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അതിന് പേര് നടപടിയെടുക്കണം എന്നുള്ള കാര്യത്തിൽ ഞാൻ ഇന്ന് മാത്രമല്ല ഇതിന് മുമ്പും ബലമായി വിശ്വസിക്കുന്നതാണ്. അത് എല്ലാ ഫോറത്തിലും ആ നിലയ്ക്ക് പല നേതാക്കന്മാരും ഈ വിഷയം സജീവമായി ചർച്ചയ്ക്ക് നിൽക്കുന്നു. ആ ഘട്ടത്തിലാണ് ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രൻ്റെ ഇന്നത്തെ ഈ വിഷയത്തിലെ കടുത്ത നിലപാട്. അദ്ദേഹത്തിൻ്റെ ഈ ആവശ്യം ആത്മാർത്ഥതയോടെ ഉള്ളതാണ് എന്ന് കരുതാനാവുന്നു. അത് അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥതയെ കുറിച്ച് ഞാനിപ്പോൾ ചോദ്യം ചെയ്യുന്നില്ല. ഞാനിപ്പോൾ സണ്ണിക്കുട്ടി പറഞ്ഞ ഒരു കാര്യത്തിൽ കിടക്കുക. സണ്ണിക്കുട്ടി പറഞ്ഞത് ഫോറത്തിലാണ് പറഞ്ഞത്. ഫോറത്തിൽ പറഞ്ഞു, ഇതിൽ വേറൊന്നും നടപ്പിലാക്കണം എന്നുള്ളതാണല്ലോ. ഞങ്ങൾ വെച്ച കമ്മിറ്റി ഒരു വളരെ രഹസ്യമായി വെച്ച കമ്മിറ്റിയല്ല. ഈ കമ്മിറ്റി KPCC എക്സിക്യൂട്ടീവാണ് ഞങ്ങൾ അംഗീകരിച്ചത്. അത് പരസ്യമായി പത്രങ്ങളിൽ കൊടുത്തതാണ്. ഞങ്ങളിത് നടത്തുന്നു. തെളിവെടുപ്പ് നടത്തിയതും റിപ്പോർട്ട് കൊടുത്തതും കുറച്ച് അത് നടപ്പിലാക്കണം എന്ന് പറയുന്നത് ഞങ്ങൾ എടുത്തതാണ്. അല്ലാണ്ട് അതിൽ ഏത് ഭാഗം നടപ്പിലാക്കണം, ഏത് ഒഴിവാക്കണം, അല്ലെങ്കിൽ ഇന്നത് ചെയ്യണമെന്നൊന്നും ഞങ്ങൾ പ്രസ് ചെയ്തില്ല. അതെല്ലാം റിപ്പോർട്ടിലുണ്ട്. അത് KPCC യുക്തമായ സമീപനം അതിലുണ്ടാക്കാം. അതിനാരെ പറ്റി എടുക്കണമോ വേണ്ടയോ എന്നൊക്കെ അത് പരിശോധിക്കാവുന്ന. പക്ഷെ അതുണ്ടാകണമെന്നുള്ള കാര്യത്തിൽ എന്നെ സംബന്ധിച്ച് സംശയം. കാരണം ഇവിടെ സണ്ണിക്കുട്ടി പറഞ്ഞു ഇത് കഴിഞ്ഞാൽ പഞ്ചായത്ത് കഴിഞ്ഞ അടുത്ത് വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ തിരിച്ചെടുക്കും. പക്ഷെ പലവരും നടപടി എടുത്തവർ പിന്നീട് വലിയ കുഴപ്പമുണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അത് ഉണ്ടാകും. ഇത് ഒരു പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയാൽ അത് ചോദ്യം ചെയ്യാൻ ആളുണ്ട് എന്ന് വന്നാൽ ഒരു പരിധി 100% എന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. കോൺഗ്രസ് ഒരു ജനാധിപത്യ സംഘടനയായതുകൊണ്ട് 100% ഉണ്ടാകില്ലെങ്കിലും ഒരു പരിധി വരെ ഉണ്ടാകും. അതില്ലെങ്കിൽ ഇനി തിരഞ്ഞെടുപ്പിൽ നിന്നാൽ ഈ തിരഞ്ഞെടുപ്പിൽ തന്നെ ധാരാളം എൻ്റെ സുഹൃത്ത് വാഴയ്ക്കൻ ജയിച്ചത് ഒരു ഭാഗ്യത്തിന് ജയിച്ചു. പലവരും ഇതുപോലെ ജയിക്കേണ്ടവർ പലവരും പരാജയപ്പെട്ടു. പലവരും ജയിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യം ഈ 72 സീറ്റൊന്നും ആയിരുന്നില്ല. കേവലം ആരെങ്കിലുമൊക്കെ ജയിച്ചില്ല എന്നതല്ല പ്രശ്നം. ഈ ആരോപണം ഉന്നയിച്ചവർ വല്ല ഇപ്പം സിറ്റിംഗ് MLA തന്നെ ഈ അച്യുതൻ ശക്തമായി ഈ വിഷയത്തിൽ ആരോപണം ഉന്നയിച്ചിരിക്കുന്നു. അപ്പം KPCC ജനറൽ സെക്രട്ടറി അജയ് ദറയിൽ ആണ് ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വ്യക്തി. ഈ നിലയ്ക്കുള്ള പ്രമുഖരൊക്കെ തന്നെയാണ് ആരോപണങ്ങളുമായും മുന്നോട്ട് വന്നത്. ഞാൻ തിരിച്ചു വരാം അതിലേക്ക്. ശ്രീ അജയ് ദറയിൽ കൂടി ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നു. ശ്രീ അജയ് ദറയിൽ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ സിറ്റിംഗ് MLA യും KPCC ജനറൽ സെക്രട്ടറിയും ഒക്കെയാണ് പരാതിക്കാർ.
അവർക്കെതിരെ അവരെ പരാജയപ്പെടുത്തിയവരോ പരാജയപ്പെടുത്താൻ ശ്രമിച്ചവരോ ആയവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ ആലോചിക്കുമ്പോൾ കെ പി സി പ്രസിഡന്റ് പറയുന്നത് വ്യക്തിപരമായി ആർക്കെങ്കിലുമൊക്കെ എതിരെ നടപടി സ്വീകരിക്കുന്നത് അവരുടെ രാഷ്ട്രീയ ഭാവി കണക്കിലെടുത്ത് അത്ര പെട്ടെന്ന് സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല ഒരു നടപടി എന്ന നിലയ്ക്കാണ് ഇത്. അപ്പോൾ നിങ്ങളെക്കാളുമൊക്കെ പ്രാധാന്യമുള്ള ആർക്കൊക്കെ എതിരെയോ നടപടി ഉണ്ടാവേണ്ട സാഹചര്യമുണ്ട് എന്നാണോ വ്യക്തമാവുന്നത്? കെ പി സി പ്രസിഡന്റ് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. കെ പി സി പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്ന നടപടി ഉണ്ടാകുമെന്നാണ്. വക്കം കമ്മിറ്റി റിപ്പോർട്ട് നടപ്പാക്കിയല്ല, വക്കം കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടികൾ സ്വീകരിക്കും എന്നാണ് കെ പി സി സി പ്രസിഡന്റ് ഉറപ്പ് നൽകിയിട്ടുള്ളത്. ഈ വക്കം കമ്മിറ്റി റിപ്പോർട്ട് ഇവിടെ കെ പി സി സി എക്സിക്യൂട്ടീവിൽ വെക്കുന്നില്ല, ഭാരവാഹികൾ യോഗത്തിൽ വെക്കുന്നില്ല. കോൺഗ്രസിന്റെ ഒരു രീതി അനുസരിച്ച് വെക്കുന്ന റിപ്പോർട്ട് വെർബാറ്റൻ ഇത് മുഴുവനുമായി മാധ്യമങ്ങളിൽ വരും. അങ്ങനെ മാധ്യമങ്ങളിൽ വന്ന് ഓരോ ചർച്ചകളും വിവാദങ്ങളും ഉണ്ടാക്കേണ്ട, അത് പാർട്ടിക്കും ഓരോ വ്യക്തികൾക്കും. കാരണം ഈ ഹീനമായ പ്രവൃത്തി ചെയ്തിരിക്കുന്ന ആളുകളുടെ കരി സ്വരൂപം പുറത്തു വന്നു കഴിയുമ്പോൾ വളരെ മോശമായി അവരെക്കുറിച്ച് ചിത്രീകരിക്കപ്പെടുമല്ലോ. അത് തന്നെ പ്രസിഡന്റ് ആലോചിച്ചു. അപ്പോ അതുകൊണ്ട് ഇപ്പോൾ കെ പി സി നേതൃത്വം ഈ വിഷയം കൈകാര്യം ചെയ്യുന്ന രീതിയോട് താങ്കൾക്ക് യോജിപ്പാണ്? കെ പി സി സി പ്രസിഡന്റ് വക്കം കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കും. കെ പി സി സി പ്രസിഡന്റും പാർട്ടി ലീഡറും കൂടി തീരുമാനം അതെടുക്കുമെന്ന ശുഭാപ്തിവിശ്വാസമാണ് എനിക്കുള്ളത്. കാരണം ഇത്രയും നല്ല ഭൂരിപക്ഷത്തിൽ, മൃഗീയ ഭൂരിപക്ഷത്തിൽ ജയിക്കേണ്ടിരുന്ന ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, ആ നിയമസഭാ തെരഞ്ഞെടുപ്പ് സി രമേശ് ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയും നയിക്കുന്ന ടീം വർക്കിന്റെ പരാജയമാണ് എന്ന് ചിത്രീകരിക്കാൻ വേണ്ടി കേരളത്തിൽ ഒരു സംഘം ആളുകൾ നടത്തിയ ഒരു തെരഞ്ഞെടുപ്പ് അട്ടിമറി, ആ അട്ടിമറിയുടെ പേരിൽ നടപടി എടുക്കാൻ ഇപ്പോഴത്തെ പാർട്ടി ലീഡർക്കും കെ പി സി പ്രസിഡന്റ് കഴിയാതെ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ലല്ലോ. കാരണം അവരുടെ ക്രെഡിബിലിറ്റിയെ തന്നെ ബാധിക്കുന്ന ഒരു പ്രശ്നമല്ലേ. അതുകൊണ്ട് തീർച്ചയായിട്ടും നടപടി ഉണ്ടാകുമെന്ന ശുഭാപ്തി വിശ്വാസക്കാരാണ് ഞാൻ. എന്തായാലും അത് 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 തൽക്കാലത്തെ പ്രതീക്ഷയാണ്. പക്ഷെ ഇപ്പോൾ താങ്കൾ പ്രകടിപ്പിക്കുന്ന അത്രയും വലിയ പ്രതീക്ഷ അച്യുതൻ പ്രകടിപ്പിക്കുന്നില്ല. ഇല്ല, അത് അച്യുതൻ പറയുന്നത് വേറൊരു രീതി കൊണ്ട് പറഞ്ഞായിരിക്കാം. കാരണം ഇത് കെ പി സി സി നടപടി എടുക്കില്ല എന്ന് പറഞ്ഞിട്ടില്ല, വ്യക്തികളുടെ പേരിൽ യാതൊരു സംരക്ഷണം കൊടുക്കുമെന്ന് പറഞ്ഞിട്ടില്ല. എന്തായാലും വെള്ളിയാഴ്ചത്തെ കെ പി സി യോഗത്തിൽ ഈ വിഷയം ചർച്ചയ്ക്ക് വരുമോ? ഇല്ല, വെള്ളിയാഴ്ച ഞങ്ങള് പുനഃസംഘടന സംബന്ധിച്ച് പാർട്ടി സമ്മേളനങ്ങൾ സംബന്ധിച്ച പ്രമേയങ്ങളെ കുറിച്ചും മറ്റു കാര്യങ്ങളും ചർച്ച ചെയ്യാൻ വേണ്ടി മാത്രമുള്ള രീതിയിലേക്ക് പോകുന്നുള്ളൂ. ഈ പുനഃസംഘടനയുടെ കാര്യത്തിലും അത് ഒരു ചർച്ചാ വിഷയമാകുമെന്ന് പറയുമ്പോൾ തന്നെ ഗ്രൂപ്പ് അടിസ്ഥാനത്തിലുള്ള രക്തഗ്രൂപ്പ് പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നതെന്നാണ് ഇന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞത്. ആ നിലയ്ക്ക് നോക്കിയാൽ ആ വിഷയത്തിലും വലിയ പുരോഗതി അടുത്ത ദിവസം ഉണ്ടാവാൻ പോകുന്നില്ല. അല്ല, ഗ്രൂപ്പ് രക്തഗ്രൂപ്പ് പരിശോധന ആവശ്യമില്ല. കേരളത്തിലെ കോൺഗ്രസ് രംഗത്ത് എല്ലാവർക്കും ഗ്രൂപ്പുണ്ട്. കുറെ ആളുകൾ ഓരോ ഗ്രൂപ്പിൽ നീതിയോടും ആ ഗ്രൂപ്പിൽ തന്നെ നിലനിന്ന് പോകുന്നു. ചില ആളുകൾ ഓരോ സമയത്ത് ഗ്രൂപ്പുകൾ മാറിയോ നേതാക്കന്മാരെ പാറി പ്രഖ്യാപിച്ചോ അവര് രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതിലല്ലാതെ ഇതിനകത്ത് ഗ്രൂപ്പില്ലായിരിക്കുന്നില്ല. ഗ്രൂപ്പില്ല എന്ന് പറയുന്നതെല്ലാം കാപട്യമാണ്. വ്യക്തമായ ഗ്രൂപ്പുണ്ട്, ഗ്രൂപ്പ് ആക്ടിവിറ്റി ഇപ്പൊ ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. ഗ്രൂപ്പ് ഇല്ല എന്ന് പറയുന്നവരൊക്കെ തീവ്ര ഗ്രൂപ്പുകാരായിരുന്ന ആളുകളൊക്കെ തന്നെയാണ്. അവർ താൽക്കാലിക ലാഭങ്ങൾക്ക് വേണ്ടി ഇന്ന് ആരാരുടെ കയ്യിൽ വാഴുന്ന കൈക്ക് വളയിടാൻ വേണ്ടി എടുക്കുന്ന തീരുമാനത്തെ ഗ്രൂപ്പില്ലായ്മയായി പ്രഖ്യാപിക്കുന്നു എന്നേ ഉള്ളൂ. കുറെ പാവങ്ങൾ അവർ ട്രഡീഷണലായി വളരെ ചെറുപ്പത്തിലെ കൂടിയ ഗ്രൂപ്പിനകത്ത് നിൽക്കുന്നു, ആ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. അവരൊക്കെ തീവ്ര ഗ്രൂപ്പുകാരെന്ന് പ്രഖ്യാപിക്കുകയും ഓരോ സമയത്തും കെ കരുണാകൻ അധികാര കേന്ദ്രമായിരിക്കുമ്പോൾ കരുണാകന്റെ ആളാകുക, ആന്റണി അധികാര കേന്ദ്രമാകുമ്പോൾ എ കെ ആന്റെ ആളാകുക, രമേശ് ചെന്നിത്തല അധികാര കേന്ദ്രമാകുമ്പോൾ രമേശ് ചെന്നിത്തല ആളാകുക, ഉമ്മൻചാണ്ടി അധികാര കേന്ദ്രമാകും ഉമ്മൻചാണ്ടി ആളാകുക, സോണിയാഗാന്ധി ആകുമ്പോൾ സോണിയാഗാന്ധി ആകുക, രാജീവ് ഗാന്ധി, അങ്ങനെ ഓരോ അധികാര കേന്ദ്രങ്ങളിലേക്ക് ഗ്രൂപ്പുകൾ മാറി മാറി ചവിട്ടി സ്ഥാനങ്ങളിലേക്ക് വരുന്ന ആളുകൾ ഗ്രൂപ്പില്ലെന്ന് പ്രഖ്യാപിക്കും. ഞാൻ തിരിച്ചു വരാം. ശ്രീ സണ്ണിക്കുട്ടി അഭിപ്രായം, എന്തായാലും ഇപ്പോൾ ഈ ഗ്രൂപ്പ് സ്വഭാവത്തിന് വീണ്ടും ഒരു ഐക്യരൂപമൊക്കെ വന്നിട്ടുണ്ട്, വിശാല ഐ എന്നൊക്കെ പറയുന്നു. ഈ നിലയ്ക്ക് ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് സജീവമാണ്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തെരഞ്ഞെടുപ്പുകളിലെല്ലാം യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പിലും ഒപ്പം കെ എസ് യുവിലും ഒക്കെ കണ്ടതാണ്. ആ നിലയ്ക്ക് പൂർണ്ണമായും ഒരു ചേരിതിരിവില്ലാത്ത അവസ്ഥ ഇപ്പോൾ കോൺഗ്രസിനുണ്ട് എന്ന് പറയാനാവും. ഇല്ലെന്നേ, അവിടെ ഗ്രൂപ്പ് ഉണ്ടല്ലോ. കോൺഗ്രസിൽ ഗ്രൂപ്പ് ഇല്ലാത്തൊരു അവസ്ഥയുണ്ടോ? നമ്മുടെ കേരളത്തിലെ കോൺഗ്രസിന്റെ ചരിത്രം ഒരുപക്ഷെ അഖിലേന്ത്യാ തലത്തിൽ അത്രയില്ലെങ്കിലും കേരളത്തിലെ കോൺഗ്രസിന്റെ ചരിത്രം പ്രോട്ട് നമ്മൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ കോൺഗ്രസ് കേരളത്തിൽ ഉണ്ടായപ്പോൾ മുതൽ ഗ്രൂപ്പുണ്ട്. അതിനൊരു വലിയ കുറ്റമായിട്ടൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പക്ഷേ ഇന്നിപ്പോൾ ഈ ചർച്ചയിൽ അജയ് പറഞ്ഞൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്, ഒരു ഒരു ആരോപണം തന്നെയാണ്, ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും ചേർന്ന ടീം ഒരു വലിയ നേട്ടമുണ്ടാക്കുന്നതിനെ അട്ടിമറിക്കാൻ
ഒരു വലിയ ഗൂഢാലോചന നടന്നെന്നും അതിൻ്റെ ഫലമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് പരാജയം എന്നല്ല ഞാൻ പറഞ്ഞത്, നമ്മൾ കോൺഗ്രസ് പ്രതീക്ഷിക്കാത്ത ഒരു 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 ഫലമുണ്ടായതെന്നും പറയുമ്പോൾ അദ്ദേഹം കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിയാണ്, അദ്ദേഹം വളരെ ഗൗരവത്തോടുള്ള ഒരു ആരോപണമാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ നടപടികളൊന്നും എടുത്തില്ലെങ്കിലും വേണ്ടിയല്ല, വാസ്തവത്തിൽ ചെയ്യേണ്ടത് എന്താണ്? ഈ റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കം എന്താണ്? അത് കേരളത്തിലെ കോൺഗ്രസ്സുകാരുടെ മുമ്പിലേക്ക് വയ്ക്കട്ടെ. ഒരുപക്ഷേ അതിൽ ആരെക്കുറിച്ചെങ്കിലും കുറ്റം പറയുന്നുണ്ടെങ്കിൽ തന്നെ, അവർ അട്ടിമറി നടത്തിയെന്നോ അല്ലെങ്കിൽ ഗൂഢാലോചന നടത്തിയെന്നോ പറയുന്നെങ്കിൽ തന്നെ അത് ജനങ്ങളുടെ മുമ്പിലേക്ക് വരുമ്പോൾ തന്നെ അവർക്ക് ഒരു മതിയായ ശിക്ഷയാവും. അല്ലാതെ അവരെ 6 കൊല്ലത്തേക്ക് പുറത്താക്കുകയും 6 മാസം കഴിഞ്ഞ് തിരിച്ചെടുക്കുകയും ചെയ്തുകൊണ്ട് അവരാരും അച്ചടക്കമുള്ള നല്ല കുട്ടികളായി മാറുമെന്നൊന്നും കേരളത്തിലെ കോൺഗ്രസിൻ്റെ ചരിത്രം ഇതുവരെ നമ്മളെ പഠിപ്പിക്കുന്നില്ല. പക്ഷേ ഈ ഒരു കാര്യം വരട്ടെ, ഞാൻ അജയ് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഹർഷൻ, ഒരു വലിയ അട്ടിമറി നടന്നു എന്നാണ് പറഞ്ഞത്. അതായത് ഉമ്മൻചാണ്ടി രമേശ് ആ കൂട്ടുകെട്ടിനെ തകർക്കാൻ, അപ്പൊ ആരാണ് നടത്തിയത്? തീർച്ചയായും അങ്ങനെയാണെങ്കിൽ ഒരു സംസ്ഥാനത്ത് മൊത്തം ഒരു ഐക്യരൂപം ഉണ്ടാവണം. ആ നിലയ്ക്കുള്ള ഒരു അതെ ഒരു ആലോചന നടന്നു, ഒരു അട്ടിമറി എന്ന് പറയുമ്പം അതൊരു വലിയ ഒരു ഒരു വലിയ മാസ്റ്റർ പ്ലാനിന്റെ ഭാഗമായിട്ടാണെന്ന് കെ പി സി എന്തായാലും ആ കാര്യത്തിൽ വി എസ് വിജയരാഘവൻ ഒരുപക്ഷെ അദ്ദേഹത്തിന് അറിയാമല്ലോ അദ്ദേഹം പറയണം. വി എസ് വിജയരാഘവൻ ആ നിലയ്ക്ക് സംസ്ഥാനത്തെമ്പാടും ഒരു ഐക്യരൂപത്തിൽ ഇത്തരത്തിലുള്ള ഒരു അട്ടിമറി ശ്രമം നടന്നിട്ടുണ്ടോ? ഇപ്പോൾ നേരത്തെ അജയ് തറയിൽ ആരോപിച്ചതുപോലെ അതെല്ലാം ഞങ്ങൾ റിപ്പോർട്ടിൽ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, അതിന്റെ ഉള്ളടക്കം പറയില്ല എന്ന് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതാണ്. ഉന്നയിക്കുന്നത് സ്വാഭാവികമായും അതിന് മറുപടി പറയുന്നതിൽ തെറ്റില്ല, അത് സംഘടനാ വിരുദ്ധമാവില്ലെന്ന് നമുക്ക് കരുതാം. അല്ല, സംഘടനാ വിരുദ്ധോ സംഘടന അച്ചടക്ക ലംഘനം എന്നുള്ളതല്ല, ഞങ്ങൾക്ക് ചില ഞങ്ങൾ തന്നെ ഇതിൻ്റെ അകത്ത് പുറത്ത് പറയേണ്ട എന്ന് ഞങ്ങളൊരു തീരുമാനമെടുത്തതാണ്. ആ തീരുമാനത്തിന് വിരുദ്ധമായി ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ശ്രീ അജയ് തറയിലിൻ്റെ അഭിപ്രായം അജയ് തറയിൽ പറയും, പക്ഷേ ഞങ്ങളുടെ റിപ്പോർട്ട് കെ പി സി പ്രസിഡൻ്റെ കയ്യിൽ നിങ്ങളെല്ലാം സാക്ഷി നിർത്തി കൊടുത്തതാണ്, അദ്ദേഹം അത് പരിശോധിച്ച് യുക്തമായ നടപടിയെടുക്കും. ശ്രീ ജോസഫ് ആഴക്കൻ നേരത്തെ അജയ് തറയിൽ സൂചിപ്പിച്ചതുപോലെ ഈ രണ്ട് നേതാക്കന്മാരാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകിയത്. ഇപ്പോഴും സംസ്ഥാനത്തെ പാർട്ടിയെ നയിക്കുന്നത് ഇവർ രണ്ടുപേരുമാണ്. അവരുടെ നേതൃത്വത്തിന് ഒരു തിരിച്ചടി കൊടുക്കാൻ വേണ്ടി ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ടോ? ഞാൻ പറഞ്ഞല്ലോ, അത് പാർട്ടിയുടെ ഇൻറ്റേണലായിട്ടുള്ള ഒരു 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 ഡോക്യുമെൻ്റാണ് ഈ പറയുന്ന നമ്മുടെ ഈ കമ്മീഷൻ്റെ റിപ്പോർട്ട്, ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ട്. അത് പാർട്ടിയുടെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടിയാണ് കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ടിൽ ഉള്ള ഇത്തരം കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ വിഷയങ്ങളും പാർട്ടി പരിശോധിക്കും, അതിനുള്ള തിരുത്തലുകൾ വരുത്തും. ഇതിന് മുമ്പുള്ള പത്മരാജൻ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ 2 വ്യക്തികൾക്കെതിരെ, എനിക്കെതിരെ പോലെ പ്രവർത്തിച്ചിട്ടുള്ള, ഞാൻ കഴിഞ്ഞ തവണ മത്സരിച്ച് പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തി ഉൾപ്പെടെ 2 പേരെ പുറത്താക്കണമെന്നായിരുന്നു അതിൻ്റെ റിപ്പോർട്ട്. പക്ഷേ ആ അങ്ങനെ ഒരു പുറത്താക്കലൊന്നും നടന്നില്ല. പക്ഷേ അത്തരം ആളുകൾക്ക് പാർട്ടി കൊടുക്കേണ്ടതായ ഒരു പരിഗണന അല്ലെങ്കിൽ കിട്ടേണ്ട അല്ലെങ്കിൽ അവർക്ക് അതിൻ്റെതായ ഒരു ഇതിൻ്റെ ഒരു മെക്കാനിസം അനുസരിച്ചുള്ള നടപടിക്രമങ്ങളിൽ അവർക്കൊക്കെ അതിൻ്റെതായ ക്ഷീണമുണ്ടായിട്ടുണ്ട്. അതാണ് ഈ പാർട്ടിയുടെ സിസ്റ്റം എന്ന് പറഞ്ഞതുപോലെ, ഇതിനകത്ത് പാർട്ടിയുടെ വ്യക്തമായ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചിട്ടുള്ള ആളുകളുടെ മേൽ നടപടിയെടുക്കാനുള്ള ഒരു സംവിധാനം ഇതിനകത്തുണ്ട്. ഈ കാര്യത്തിൽ കർശനമായ നിലപാടെടുത്തു എന്ന് പറയുമ്പോൾ തന്നെ ഇല്ലാത്ത അധികാരം അവർ പ്രയോഗിച്ചു എന്ന ആരോപണം കൂടി നേരിടുന്നുണ്ട്. ആ നിലയ്ക്കുള്ള ഒരു അധികാര പ്രയോഗം ഈ നടപടിയെ സംബന്ധിച്ച ശുപാർശയിലടക്കം വഖം കമ്മിറ്റി നടത്തിയിട്ടുണ്ടോ ശ്രീ ജോസഫ് ആഴകൻ? എന്നെനിക്കിപ്പോൾ പറയാൻ കഴിയില്ല. കാരണം ഇതിന്മേൽ ഏതാണെങ്കിലും ഒരു സബ് കമ്മിറ്റിയെ നിയോഗിച്ചതാണ്. ആ കമ്മിറ്റി ഫുൾ കമ്മിറ്റി പിന്നീട് പാർട്ടിയുടെ എക്സിക്യൂട്ടീവാണ് അതിന്മേൽ തീരുമാനമെടുക്കേണ്ടത്. പാർട്ടി എക്സിക്യൂട്ടീവ് നേതൃത്വത്തെ ചുമതലപ്പെടുത്തി അവരെ ആലോചിച്ച് ഓരോന്നിൻ്റെയും അതിൻ്റെ നന്മതിന്മകൾ പരിശോധിച്ച് അതിൻ്റെ വരുമരായികൾ നോക്കി അതിൻ്റെ മെറിറ്റ് നോക്കി ഉള്ള തീരുമാനമുണ്ടാകും. അത് കെ പി സി സി എക്സിക്യൂട്ടീവ് അവരിൽ വിശ്വാസമുള്ളത് കൊണ്ടാണ് അവരെ ഏൽപ്പിച്ചിരിക്കുന്നത്. കൂട്ടത്തിൽ എനിക്ക് ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഇവിടെ ഗ്രൂപ്പുകളുടെ കാര്യമൊക്കെ നേരത്തെ ശ്രീ മുല്ലപ്പള്ളി ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞു, അതൊന്നും ശരിയല്ല. ഗ്രൂപ്പുകളില്ല എന്ന് പറയുന്ന ആളുകൾക്കൊക്കെ അവരൊക്കെ ഇന്ന് ഓരോ നല്ല സ്ഥാനത്തിരിക്കുന്നവരാണ്. കേന്ദ്രമന്ത്രിമാരുണ്ട്, കേന്ദ്രത്തിലെ MPമാരുണ്ട്, വിവിധ സ്ഥാനങ്ങളിലുള്ള ആളുകളുണ്ട്. അപ്പോൾ ഗ്രൂപ്പ് നോക്കിയായിരുന്നു കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഇവരാരും ഇതൊന്നും എത്തില്ലായിരുന്നല്ലോ. അപ്പോൾ അതൊന്നുമല്ല, ഇവിടെ ഈ പാർട്ടിയിൽ അർഹതയുള്ള മുഴുവൻ ആളുകളെയും പരിഗണിക്കുന്ന എല്ലാവരെയും ക്യാരി ചെയ്യുന്ന ഒരു സംസ്കാരമാണ് ഇപ്പോൾ കോൺഗ്രസ്സിലുള്ളത്. അത് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരും അതിനകത്ത് സംതൃപ്തരാണ് എന്നാണ് ഒരു പരിധിവരെയും പൂർണ്ണമായിട്ട് സംതൃപ്തരാണെന്ന് ഞാൻ പറയുന്നത്. ശ്രീ ജോസഫ് ആഴകൻ, ശ്രീ വി എസ് വിജയരാഘവൻ, ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ വഖം കമ്മിറ്റി റിപ്പോർട്ട് നടപ്പാക്കുന്നില്ലേ എന്ന ചോദ്യം കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കന്മാരോട് ആവർത്തിച്ച് ചോദിക്കുമ്പോൾ അവരിൽ ചിലരിൽ നിന്ന് കിട്ടിയ മറുപടി വഖം ഗവർണറായി പോയില്ലേ എന്നതടക്കമാണ്.
യഥാർത്ഥത്തിൽ ആ വക്കം കമ്മിറ്റിയെ അപമാനിക്കുന്ന തരത്തിലുള്ള പരാമർശമായാണ് കേട്ട ഞങ്ങൾക്കൊക്കെ തോന്നിയത്. ഇന്നലെ കഴിഞ്ഞ ദിവസം എ സി ജോസിൻ്റെതായി വന്ന ഒരു പ്രസ്താവന വക്കം ഗവർണറായി പോയിട്ടുണ്ടാവാം, പക്ഷേ ആ കമ്മിറ്റിയിലുണ്ടായിരുന്ന ഞാനും വിജയരാഘവനും അത്ര മോശം ആൾക്കാരൊന്നുമല്ല എന്ന് പോലും അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. അത്തരത്തിൽ അദ്ദേഹത്തിന് പ്രതികരണം നടത്തേണ്ട ഒരു സാഹചര്യം പോലും ഉണ്ടാകുന്നു. നിങ്ങളൊരു റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് അവസാനം നിങ്ങൾ അപമാനിതരാകുന്ന ഒരു സാഹചര്യം കോൺഗ്രസിൽ സൃഷ്ടിക്കപ്പെടുന്നു, അത് ദുഃഖകരമല്ലേ? അതുകൊണ്ട് നിങ്ങൾ കൃത്യമായി ഈ കാര്യം ഈ പുറത്ത് ആവശ്യപ്പെട്ടതുപോലെ തന്നെ അകത്തും ആവശ്യപ്പെടുമോ ഈ റിപ്പോർട്ട് അനുസരിച്ചുള്ള നടപടി സ്വീകരിക്കാൻ? ഒരു കമ്മിറ്റി റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആള് ഈ ഗവർണറാകുന്ന മാത്രമല്ല പല സർക്കാർ കമ്മിറ്റി കൊടുത്തവർ മരിച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ട് ആ റിപ്പോർട്ടിന് പ്രാബല്യം ഇന്ന് ഇല്ലാന്നോ ആ റിപ്പോർട്ട് ലൈവ് അല്ല എന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ആ പറയുന്നവരെ കുറിച്ച് ഞാൻ എൻ്റെ ഭാഷ പ്രയോഗിക്കാൻ പറ്റില്ല. ഒരാൾ റിപ്പോർട്ട് കൊടുക്കുന്നതിന് മുമ്പാണ് വിട്ടുപോയെങ്കിൽ അതിനെപ്പറ്റി പറയാം. റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആ ചുമതല പൂർണ്ണമായി നിർവഹിച്ചു കഴിഞ്ഞു പിന്നെ പോയെങ്കിൽ അതിനെപ്പറ്റി പറയാം. റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആ ചുമതല പൂർണ്ണമായി നിർവഹിച്ചു കഴിഞ്ഞു പിന്നെ ആൾ ഗവർണറായി പോയി എന്ന് വരാം, അദ്ദേഹം വേറെ പല ചുമതലയേറ്റു, അത് ഇത് പാർട്ടി ഏൽപ്പിച്ച ജോലിയാണ്. അതല്ല, അദ്ദേഹം ഇനി പാർട്ടിയിൽ തന്നെ ഇല്ലെങ്കിലും അത് അതിൻ്റെ പ്രസക്തി, അത് പറയുന്നത് ഒരിക്കലും ഭൂഷണമല്ല, അത് പ്രസക്തിയുമല്ല. ആ കാര്യത്തെക്കുറിച്ച് എനിക്കതേ പറയാനുള്ളൂ. രണ്ടാമത്തത്, ഞങ്ങൾ അപമാനിക്കണമെന്നില്ല, ഞങ്ങളെ വച്ച കമ്മിറ്റിയാണ്, ഞങ്ങൾ കോൺഗ്രസ് പാർട്ടിയാണ്, കെ പി സി സി ആണ് ഞങ്ങളെ നിയമിച്ചത്, കെ പി സി സി വെച്ച് കഴിഞ്ഞു, പിന്നെ നടപ്പിലാക്കേണ്ടതും കെ പി സി സിൻ്റെ ചുമതലയാണ്. ഞങ്ങളത് കൊടുത്തു, അതിൻ്റെ അകത്ത് പല ആംഗിളിലുള്ള കാര്യങ്ങളും പറഞ്ഞു, അതൊന്നും ഇവിടെ പറയാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. വളരെ ഡീറ്റെയിലായി കൊടുത്തു കഴിഞ്ഞു, ഇനി ഞങ്ങളുടെ ചുമതല പൂർണ്ണമായി നടപ്പിലാക്കണമെന്ന് തീർച്ചയായും ഒരിക്കൽ കൂടി പോകുന്നു. ശ്രീ അജയ് തറയിൽ, നേരത്തെ താങ്കൾ ആരോപിച്ചതുപോലെയുള്ള ഒരു പ്രവർത്തനം, ഈ നേതാക്കന്മാർക്കെതിരെയുള്ള ഒരു പ്രവർത്തനം എന്ന നിലയ്ക്ക്, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ നയിച്ച രമേശ് ചെന്നിത്തലയ്ക്കും ഉമ്മൻചാണ്ടിക്കുമെതിരെയുള്ള ഒരു പ്രവർത്തനം എന്ന നിലയ്ക്ക് ഐക്യരൂപത്തിൽ സംസ്ഥാനത്തുടനീളം ഒരു അട്ടിമറി ശ്രമം നടന്നു എന്നാണോ താങ്കൾ ആരോപിക്കുന്നത്? ഐക്യരൂപത്തിലല്ല നടന്നിരിക്കുന്നത്, അത് ഈ ഈ താല്പര്യമുള്ള ആളുകളാണല്ലോ ഓരോ സ്ഥലത്തും ഈ ഓപ്പറേഷൻ നടത്തിയിരിക്കുന്നത്. ഓരോ സ്ഥലത്തും കണ്ടെത്തിയ ഓരോ സ്ഥലങ്ങളിലും അങ്ങനെയുള്ള അവ കാണാൻ കഴിയും. റിപ്പോർട്ടിന്റെ വിശദ രൂപം പുറത്തു വരുമ്പോൾ വ്യക്തമാകും അത്. ശ്രീ സണ്ണിക്കുട്ടി അബ്രഹാം, എന്തായാലും ഈ നേതാക്കന്മാർക്കെതിരായ പരാമർശങ്ങൾ ഉള്ളതാണ് വക്കം കമ്മിറ്റി റിപ്പോർട്ട് നടപ്പാക്കാൻ തടസ്സം എന്ന് പറയുമ്പോൾ, പുറമേക്ക് പറഞ്ഞു കേൾക്കുന്നത് ഈ രണ്ട് നേതാക്കളും, അതായത് മുഖ്യമന്ത്രിയും രമേശ് ചെന്നിത്തലയും, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനിടയായ സാഹചര്യത്തിനെതിരെ പോലുമുള്ള പരാമർശങ്ങൾ ഈ റിപ്പോർട്ടിലുണ്ട് എന്നാണ്. ഇതൊക്കെ പറഞ്ഞു കേൾക്കുന്നതാണ്, വാസ്തവം എന്താണെന്ന് അറിയില്ല. ആ നിലയ്ക്കൊക്കെ പരാമർശങ്ങളുള്ള ഒരു റിപ്പോർട്ടിന്മേൽ ഇനി നമ്മൾക്ക് കൂടുതൽ എന്തെങ്കിലും പ്രതീക്ഷിക്കേണ്ടതുണ്ടോ? അല്ല, ഹർഷനിപ്പോൾ അതിനകത്തിപ്പോൾ അങ്ങനെ ഒരു പരാമർശമുണ്ടെന്ന് വിചാരിക്കുക, ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും മത്സരിക്കാൻ ഇടയാക്കിയ ഒരു സാഹചര്യം, അതിന് കമ്മിറ്റി കമ്മിറ്റിയുടെ അഭിപ്രായം പറയാം. ഉമ്മൻചാണ്ടി മത്സരിക്കാതിരിക്കാമായിരുന്നു, അല്ലെങ്കിൽ രമേശ് മത്സരിക്കാതിരുന്ന് പുറത്തു നിന്ന് പാർട്ടിയെ നയിക്കേണ്ടതായിരുന്നു എന്നൊക്കെ പറയാം. അതൊരു കുറ്റമായിട്ടോ ആരോപണമായിട്ടോ പറയുന്നതല്ലോ, അതാണോ പ്രധാനപ്പെട്ട പ്രശ്നം? വാസ്തവത്തിൽ എന്താ ചെയ്യേണ്ടത് ഇവിടെ? ഞാനും പറഞ്ഞത് ആളുകൾ അറിയട്ടെ എന്ന് പറയുമ്പോൾ, ആളുകൾ അറിയുമ്പോൾ ഇതിലെന്താണ് സംഭവിച്ചിട്ടുള്ളത്, ജനങ്ങൾ കോൺഗ്രസ്സുകാരടക്കമുള്ള ജനങ്ങൾ അറിയട്ടെ. അല്ലെങ്കിൽ ചെയ്യേണ്ടത് എന്താ, നടപടികളെടുക്കുന്നു, അല്ലെങ്കിൽ അത് എക്സിക്യൂട്ടീവ് ചർച്ച ചെയ്യുന്നു, നടപടികളെടുക്കുന്നു, ആ നടപടി കീഴ്ഘടകങ്ങളെ അറിയിക്കുന്നു. അതിന് അങ്ങനെ ഒരു ജനാധിപത്യത്തിൻ്റെ ഒരു വഴിയുണ്ട്. ഇതൊന്നുമില്ലാതെ ഒരു ഒരു റിപ്പോർട്ട് ഉണ്ടാക്കി അത് വെച്ചിട്ട് എനിക്ക് അത്ഭുതം തോന്നുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, അതായത് ഞാൻ കോൺഗ്രസ് ബീറ്റൊക്കെ ചെയ്യുന്ന സമയത്ത് വളരെ രൂക്ഷമായ വാഗ്വാദങ്ങൾ നടക്കുന്ന ചില ചർച്ചകളിൽ മൊബൈൽ ഫോൺ ഓൺ ചെയ്ത് നമ്മളെ കേൾപ്പിച്ച് തരുന്ന ആളുകളായിരുന്നു ഈ പാർട്ടികളുള്ളത്. പക്ഷേ ഈ റിപ്പോർട്ട് ഇവർക്ക് മാധ്യമപ്രവർത്തകരുടെ കണ്ണിലോ അവരുടെ കൈവശമോ എത്താത്ത രീതിയിൽ സൂക്ഷിച്ചു വെക്കാൻ സാധിച്ചു എന്നുള്ളത് കോൺഗ്രസ്, അതുകൊണ്ട് തന്നെയാണ് നമുക്ക് വീണ്ടും അതുകൊണ്ട് സംശയങ്ങൾ തോന്നുന്നു. അപ്പോൾ ആ സംശയങ്ങൾ ദൂരീകരിക്കുക എന്നുള്ള അഞ്ചോ പത്തോ ആളുകളുടെ പേരിൽ ഒരു സസ്പെൻഷനോ അല്ലെ പുറത്താക്കലോ ചെയ്യുന്നതിന് പകരം ഈ റിപ്പോർട്ടിനെ ചുറ്റിപ്പറ്റിയപ്പോൾ വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന തെറ്റിദ്ധാരണകൾ, അത് പാർട്ടിക്ക് നല്ലതല്ല, ഗവൺമെൻറ്റിന് നല്ലത്, അതുകൊണ്ട് അത് ദൂരീകരിക്കാനുള്ള ചില ശ്രമങ്ങൾ, അത് പ്രസിദ്ധീകരണത്തിന് കൊടുക്കുക, അല്ലെങ്കിൽ അത് ചർച്ചയ്ക്ക് വയ്ക്കുക, അത് കെ പി സി സി ചർച്ച ചെയ്യുക, നടപടിയെടുക്കുക, അത് പുറത്തേക്ക് വരട്ടെ. ഇത് രഹസ്യമായിട്ട് വെക്കുമ്പോൾ ഒരു പക്ഷേ ഹർഷം പറഞ്ഞതുപോലെ ഇത്തരത്തിലുള്ള സംശയങ്ങൾ അതിനെ ചുറ്റിപ്പറ്റി എന്തോ ചില സംശയങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതില്ലാതിരിക്കുന്നതാണ് പാർട്ടിക്ക് നല്ലത്, ഇവർ നയിക്കുന്ന നേതാക്കന്മാർക്കൊക്കെ നല്ലത്. തീർച്ചയായും എന്തായാലും ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത വണ്ണമാണ്
ഈ റിപ്പോർട്ടിനെ കോൺഗ്രസ് കൈകാര്യം ചെയ്യുന്ന ഒരു രീതി. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായുള്ള സംശയങ്ങൾ ഉയരുന്നു. ആ സംശയം മാറ്റാൻ തീർച്ചയായും ഈ ആരോപണ വിധേയരായവർക്കും ഒപ്പം തന്നെ ആരോപണം ഉന്നയിച്ചവർക്കും ഒക്കെ താല്പര്യമുണ്ടാവും എന്ന് നമുക്ക് കരുതാം.